ഡ്രസ് കുടിക്ക്. താഴത്തെ ഞാൻ കൊടുക്കാം. കുടിക്ക്. മോൾക്ക് എന്താ സംഭവിച്ചെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയും ഇല്ല. ഹോസ്പിറ്റലിൽ കാര്യമായ ടെസ്റ്റുകളൊന്നും നടത്തിയില്ലേ? പോയിസൺ കണ്ടന്റൊന്നും കണ്ടെത്താനായിട്ടില്ല. ഫുഡിലെന്തോ ഇൻഫെക്ഷൻ ആയതാണെന്ന് ഡോക്ടർ ഉറപ്പിച്ച് പറയുന്നു. പൊന്നു, നീ ആ മഞ്ഞ ഡപ്പയിലിരുന്ന് ജിലേബി എടുത്ത് കഴിച്ചോ? അത് പൂപ്പിൽ പിടിച്ചതായിരുന്നു മോളെ. ഞാൻ കഴിച്ചിട്ടില്ല മുത്തശ്ശി, ഞാൻ പായസേ കഴിച്ചുള്ളൂ. പായസത്തിൽ നിന്ന് വിഷബാധ ഉണ്ടായെങ്കിൽ അതിവിടെ എല്ലാരും കഴിച്ചല്ലേ. അതിന്റെ ബാക്കിയൊട്ട് കളഞ്ഞിട്ടുമില്ല. അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലേട്ടാ. അല്ല, പായസം കഴിച്ചിട്ട് നമുക്കാർക്കും പ്രശ്നമൊന്നുമില്ലല്ലോ. ഇനി പൊന്നു കുടിച്ച പായസത്തില് എന്തെങ്കിലും കലർന്നിട്ടുണ്ടെങ്കിൽ അവള് കഴിച്ച പായസം പരിശോധിച്ച് നോക്കിയാ പോരെ. അപ്പോ ആ ഗ്ലാസ് ആരെങ്കിലും കണ്ടോ? അവള് റൂമിലിരുന്ന പായസം കഴിച്ചെന്നല്ലേ പറഞ്ഞ. ജാനകി, ആ റൂമിൽ ചെന്ന് നോക്ക്, അവിടെ ഗ്ലാസ് കാണോ? പായസം ഉണ്ടാക്കിയത് ഞാനായതുകൊണ്ട് പൊന്നൂൻ ഇങ്ങനെ സംഭവിച്ചതില് എനിക്ക് നല്ല വിഷമമുണ്ട്. ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അത് സത്യ, രാത്രി എഴുന്നേറ്റിരിക്കലും വെള്ളം കുടിക്കലൊക്കെ ആയിരുന്നല്ലോ. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല മോളെ. പായസം കുടിച്ചോണ്ടൊന്നുമല്ല പൊന്നൂന് ഫുഡ് പോയിസൺ ഉണ്ടായത്. അതെ മോളെ, മോളതിനെ പറ്റി ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. അബിയേട്ടാ, ഇതിൽ കുറച്ച് പായസമുണ്ട്. ഇത് പൊന്നു കഴിച്ച ഗ്ലാസ്സാണോ? അബിയേട്ടൻ, ആ ഗ്ലാസ് നല്ല ഏതെങ്കിലും ലാബിൽ കൊടുക്ക്. അതിൽ എന്ത് കണ്ടന്റാണ് കലർന്നിട്ടുള്ളതെന്ന് ടെസ്റ്റിൽ അറിയാലോ. ഇവളെന്തിന് ഇത്രയും ആവേശം കാണിക്കുന്നത്? ഇനി അതിന്റെ പിന്നാലെ ഒന്നും പോകണ്ട മോനെ. അത് വേണോ അച്ഛാ? എനിക്ക് എന്റെ നിരപരാധിത്വം തെളിയിക്കണം, അല്ലെങ്കിൽ എനിക്കൊരു പേരുദോഷമായിട്ട് ഇത് കിടക്കും. അച്ഛനിത് നിസ്സാരമായ കാര്യമാണെങ്കിലും എനിക്കങ്ങനെയല്ല.